അച്ഛൻ ഞാൻ പറയുന്നതുകൂടെ ഒന്ന് കേക്ക്. നീ പറയുന്നത് കേൾക്കാൻ വേണ്ടിയാണോ ഞാൻ നിന്നെ ഇതൊരു വളർത്തി? അപ്പൊ എന്റെ കാര്യങ്ങളൊക്കെ തർക്കത്തിനും പറയുന്നോടി, അടുക്കല്ലേ വിണ്ടി പോരുത്. അച്ഛത്തെ ഈ ബന്ധം നമുക്ക് വേണോ? ഇവിടെ കാണും 10 വയസ്സിന് കൂടുതലായേക്ക്. അതുകൊണ്ട് ഇതുപോലൊരു ബന്ധം ഇനി വേറെ കിട്ടോ? ഞാൻ അവർക്ക് വാക്ക് കൊടുത്തു കഴിഞ്ഞു. അവർക്ക് 19 വയസ്സായിട്ടുള്ളൂ, കോഴ്സ് വരെ കംപ്ലീറ്റ് ആയിട്ടില്ല. ഞാൻ നിന്നെ കിട്ടുമ്പോ തനക്ക് എത്ര വയസ്സായിരുന്നു? 18. അത് അന്നത്തെ കാലമല്ലേ. മിണ്ടി പോരുത്, ഇനി ഞാൻ പറയുന്നത് ഇവിടെ നടക്കൂ. ഇതിനെ പറ്റി ഒരു സംസാരം ഇനി ഇവിടെ ഇല്ല. എന്തൊരു ഇരിപ്പാ മോളെ ഇത്, ഒന്നും വല്ലതും കഴിക്കേ. എനിക്കൊന്നും വേണ്ട, അമ്മ ഒന്ന് പോവോ, ഞാൻ കുറച്ചു നേരം ഒന്ന് ഒറ്റയ്ക്കിരുന്നോട്ടെ. നിനക്കറിയുന്നതല്ലേ അച്ഛൻ്റെ സ്വഭാവം, ഒരു കാര്യം തീരുമാനിച്ച പിന്നെ പിന്നോട്ടില്ല, നടത്തിയിട്ടേ അടങ്ങുള്ളൂ. എന്താ ഈ പറയുന്നത്? 2 ദിവസം കഴിഞ്ഞ എൻ്റെ ഫൈനൽ എക്സാമാ, എൻ്റെ അംബീഷൻ. അമ്മ അച്ഛനോട് ഒന്നുകൂടെ ഒന്ന് സംസാരിച്ച് നോക്ക്. പറഞ്ഞിട്ട് കാര്യമില്ല മോളെ, എന്നായാലും ഇത് നടക്കണ്ടേ? നിന്റെ കാര്യത്തിൽ ഇത് കുറച്ച് നേരത്തെ ആയെന്ന് മാത്രം. അപ്പൊ അമ്മ പറയുന്നത് അച്ഛൻ പറയുന്ന ആളെ ഞാൻ കല്യാണം കഴിക്കണമെന്നാണോ? അമ്മ എന്റെ ഭാവി എന്താവോ? ഞാൻ ഇത്ര നാൾ കഷ്ടപ്പെട്ട് പഠിച്ച എന്തിനാ? അല്ലെങ്കിൽ ഞാനിത് ആരോടാ പറയുന്നത്? 18 വയസ്സിൽ അച്ഛനെ കല്യാണം കഴിച്ച് അടുക്കള ഒതുങ്ങി കൂടി അമ്മയോടോ? അമ്മ ഒന്ന് പോ, ഇതെന്റെ വിധിയാണ് നേരിച്ച് ഞാൻ ആശ്വസിച്ചോളാം. അമ്മ ഒന്ന് പോകുന്നുണ്ടോ? ചായ വല്ലതും എടുക്കുന്നു ചേട്ടാ? പത്രം ഇവിടെ ഇട്ടിട്ടുണ്ടേ. നിനക്കിപ്പോ എന്താ വേണ്ടത്? എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറഞ്ഞിട്ട് പോയിക്കോ. ചേട്ടാ, 2 ദിവസം കൂടെ കഴിഞ്ഞ അവളുടെ എക്സാം വരികയാണ്. അത് നമ്മളായിട്ട് അതിനെ തടസ്സം നിൽക്കണോ? അത് അവളുടെ ഒരു സ്വപ്നമല്ലേ? സ്വപ്നം? നീ ആദ്യം അവളെ മര്യാദയ്ക്ക് എന്തെങ്കിലും വെച്ചുണ്ടാക്കാൻ പഠിപ്പിക്കേ. നല്ലൊരു ചായ ഉണ്ടാക്കാൻ അറിയാവോക്ക്? 24 മണിക്കൂറും പുസ്തകവും കൂടെ അടന്നോളും, ആ സമയത്ത് വല്ല അടുക്കള പടിയും പഠിപ്പിക്കും. അവൾ നന്നായിട്ട് പഠിക്കണ കുട്ടിയാ ചേട്ടാ, നമ്മള് അവളുടെ ഒരു ആഗ്രഹത്തിന് തടസ്സം നിൽക്കരുതല്ലോ. ഇനി അവൾ പഠിച്ച് ജോലി കിട്ടി ആ ശമ്പളം വാങ്ങിയിട്ട് വേണോ ആ കുടുംബം കഴിയാൻ? നീ ആദ്യം ഞാൻ പറഞ്ഞത് അവളെ പഠിപ്പിക്കാൻ നോക്ക്, നിന്ന് ചൊരണ്ടിക്കൊണ്ടിരിക്കാതെ അകത്ത് പൊടി. ഞാനും ഇതുപോലെ ഏതെങ്കിലും ഒരു ദിവസം അടുക്കളയിൽ ഒതുങ്ങി കൂടേണ്ടി വരുമല്ലേ അമ്മ? അങ്ങനെയൊന്നും പറയല്ലേ മോളെ, ഞാൻ അച്ഛനോടൊന്നുകൂടെ സംസാരിക്കാം. എന്ത് സംസാരിക്കാൻ? ഇനിയൊന്നും സംസാരിച്ചിട്ട് കാര്യമില്ല, ഞാൻ എൻ്റെ ആഗ്രഹങ്ങളെല്ലാം ഇവിടെ കുഴിച്ചു കൂട്ടിട്ട്. അങ്ങനെയൊന്നും പറയല്ലേ മോളെ, നമുക്കൊരു വഴി ഉണ്ടാക്കാം. ഇനി ഒരു വഴിയില്ല അമ്മ, അച്ഛൻ്റെ ആഗ്രഹം പോലെ ഞാൻ ഏതെങ്കിലും വീട്ടിൽ അടുക്കള പണി ചെയ്തു കഴിഞ്ഞോളാം. മോളെ നീ അങ്ങനെയൊന്നും പറയില്ലേ. സാരമല്ല അമ്മേ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. നീ ഒന്ന് സമാധാനിക്കേ, ഇത് എത്രാന്ന് പറഞ്ഞാൽ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നത്? നമുക്ക് അച്ഛനോട് സംസാരിക്കാം. എനിക്ക് പേടിയാ അച്ഛനോട് സംസാരിക്കാം. അച്ഛനോട് സംസാരിച്ചിട്ടൊന്നും കാര്യമില്ല, അച്ഛൻ ഏതാണ്ട് ഉറപ്പിച്ച പോലെ. ഈ ഫൈനൽ എക്സാമും കൂടെ കഴിഞ്ഞിട്ട് പോരെ. എനിക്കറിയില്ല എന്താ ചെയ്യേണ്ടതെന്ന്. എന്നെ കല്യാണം കഴിപ്പിച്ച് വിട്ടാൽ എൻ്റെ ഭാവി സുരക്ഷിതമാകുമെന്ന എൻ്റെ അച്ഛൻ്റെ വിചാരം. പിന്നെ ഇപ്പം എന്ത് ചെയ്യും? എനിക്കറിയില്ല. ഞാനൊന്ന് സംസാരിച്ച് നോക്കിയാലോ? അത് നടക്കുന്ന കാര്യമല്ല, നീ വിചാരിക്കുന്ന പോലെയൊന്നും അല്ല അച്ഛൻ പെരുമാറുന്നത്. എന്നാലും ഞാൻ സംസാരിച്ച് നോക്കാം. വേണ്ട. ആ, നാളെ 2 പണിക്കാരെ കൂടി അങ്ങോട്ട് അയക്കണം. അയാൾ ഇന്നും വിളിച്ചിട്ട് ചൂടായതേ ഉള്ളൂ. ഓക്കെ. ആ ഓക്കെ, ഞാൻ വിളിക്കാം. ഞാനീ പറയുന്നത് ശരിയാണോ ഇല്ലയെന്ന് എനിക്കറിയില്ല. എന്താ കാര്യം പറഞ്ഞോ? അപർണയ്ക്ക് ഇപ്പൊ ഒരു കല്യാണം വേണ്ടായിരുന്നെങ്കിൽ. അവളുടെ തന്ത നീയാണോ ഞാനാണോ? എൻ്റെ മോളുടെ കല്യാണം എപ്പോൾ നടത്തണമെന്ന് ഞാൻ തീരുമാനിക്കും.
ഇതിനാണ് രാവിലെ കെട്ടി ഒരുങ്ങി വക്കാലത്ത് ഇങ്ങോട്ട് വന്നത്. അയ്യോ, അങ്ങൾ അവിടെ വിഷമം കൊണ്ട് പറഞ്ഞതാ? മേലാൽ ഈ കാര്യം പറഞ്ഞ് ഇങ്ങോട്ട് വന്നേക്കരുത്. പോയിക്കോ, പോ. നിനക്ക് വക്കാലത്ത് പറയിക്കാൻ വേണ്ടിട്ടാണോ അവളെ ഇങ്ങോട്ട് കെട്ടിയിരുന്നുള്ളത്? എന്തു പറ്റി? നീ എന്നെ പൊട്ടനാക്കരുത്. നിന്റെ കല്യാണം ഇപ്പൊ നടത്തണോ വേണ്ടെന്ന് തീരുമാനിക്കുന്നത് അവളാണോ ഞാനാണോ? അല്ല, ഞാൻ പറഞ്ഞിട്ടൊന്നും അല്ല അച്ഛാ. അവള് ആര് പണഞ്ഞാലും പണയിച്ചാലും ഇവിടെ സേതുവിന്റെ തീരുമാനമേ നടക്കൂ. അച്ഛാ, എനിക്ക് പഠിക്കണോ? അച്ഛാ, പഠിച്ച സ്വന്തം കാലിൽ ആരെ ആശ്രയിക്കാതെ എനിക്ക് കുറച്ച് പൈസ സമ്പാദിക്കണം. അത് കഴിഞ്ഞിട്ട് പോരെ കല്യാണം. ഇത്രയും കാലം നീ പഠിച്ചില്ലേ? അതൊക്കെ മതി. ഇനി പഠിക്കാനെന്നും പറഞ്ഞ് ബുക്ക് എടുത്തോണ്ട് ഈ വീട്ടിൽ നിന്നിറങ്ങിയ അപ്പൊ നീ വിവരം അറിയും. നീ ഒറ്റയാണ് ഇവിടെ വഷളാക്കുന്നത്. എന്നെ കൈര ചൂടറിണ്ടി വിളിക്കൊണ്ട് പോകും. മോളെ, ഞാൻ കട വരെ ഒന്ന് പോയിട്ട് വരാവേ. പ്രിയേ, മോളെവിടെ? അകത്തുണ്ട്. നീ അവളോടൊന്ന് പെട്ടെന്ന് റെഡിയാവാൻ പറയും. എന്തു പറ്റി? ഞാൻ പറഞ്ഞില്ലേ ആ പയ്യൻ അവളെ പെണ്ണ് കാണാൻ വരുന്നുണ്ട്. ഒരു മുന്നറിയിപ്പും ഇല്ലാതെയോ? അവളടുത്ത് ഒരു വാക്ക് ചോദിക്കണ്ടേ? ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ പെട്ടെന്ന് റെഡിയാവാൻ പറയും. ഞാൻ അവര് വരുന്നുണ്ടോ നോക്കട്ടെ. പോളെ, ഒന്ന് പെട്ടെന്ന് റെഡിയാവ്. റെഡിയാവാനോ? ഇവിടെ പോ. അച്ഛൻ പറഞ്ഞ ആൾക്കാര് ഇപ്പൊ വരും. എന്റെ പെണ്ണ് കാണാൻ. പെണ്ണ് കാണാനോ? എന്നോട് ചോദിക്കാതെയോ? എനിക്ക് പറ്റില്ലമ്മേ, കണ്ടോ എന്റെ മുമ്പിൽ ഇപ്പൊ എടുത്തിടങ്ങി നിക്ക. ഒന്ന് പതുക്കെ പറ, അച്ഛൻ കേക്കും. കേക്കട്ടെ, എനിക്കെന്താ? ഇവൾ ഇതുവരെ റെഡിയായില്ലേ? എന്താ, ഒരു അഞ്ചു മിനിറ്റ്. പെട്ടെന്നാവട്ടെ, അവര് വന്നിരിക്കുന്നു. ഒന്ന് ഒന്ന് കണ്ടിട്ട് ബാക്കിയൊക്കെ പിന്നെയല്ലേ. ഇതിന്റെ കൂട്ടുകാരനോ? എന്താ പേര്? അർജുൻ. നിങ്ങൾ ഒരുമിച്ചാണോ? ഒരേ ഓഫീസിൽ വർക്ക് ചെയ്യുന്നത്. കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇനി കൂടുതലൊന്നും പറയാനില്ല. നമുക്കധികം വെച്ച് താമസിപ്പിക്കണ്ട, ഇതങ്ങ് ഉറപ്പിക്കാം. അങ്ങനെ നിങ്ങൾ മാത്രമല്ല ഉറപ്പിച്ചാ എങ്ങനാ? എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്. അമ്മ ഒന്ന് മാറിയേ, എത്രയും നോച്ച ഇങ്ങനെ ഉണ്ടായിരിക്കുന്നേ. ഇനി ഒരു പാവപ്പുര അനുസരിക്കാൻ എന്നെ കിട്ടില്ല. എനിക്ക് വയ്യ അച്ഛ. എന്റെ ആഗ്രഹം അച്ഛൻ മനസ്സിലാക്കിയിരുന്നെങ്കിൽ ഇപ്പൊ ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാവില്ലായിരുന്നു. ഞാൻ ഇന്നവരെ എന്തെങ്കിലും അച്ഛനോട് ആവശ്യപ്പെട്ടിട്ടുണ്ടോ? പെമ്മക്കളെ കെട്ടിച്ചുവിട്ട അവരുടെ ജീവിതം സേഫാണെന്നല്ല അച്ഛാ കരുതേണ്ടത്. അത് തെറ്റാണ്. ഫിനാൻഷ്യലി കുറച്ച് ഇൻഡിപെൻഡൻ്റ് ആവണം, അത് മാത്രമേ ഞാൻ ആഗ്രഹിച്ചുള്ളൂ. എനിക്ക് കുറച്ച് സമയം വേണം അച്ഛാ. സ്വന്തം മോളുടെ മനസ്സ് മനസ്സിലാക്കാൻ കഴിയാത്ത നിങ്ങൾക്കൊരു അച്ഛനാണോ? കല്യാണം എന്നുള്ള ജീവിതത്തിൽ ഏറ്റവും വലിയ കാര്യം മോളുടെ ആഗ്രഹങ്ങൾ മനസ്സിലാക്കി കൂടെ നിൽക്കാൻ നോക്ക്. വാടാ. എന്റെ ജീവിതത്തിൽ തീരുമാനങ്ങൾ എടുക്കാൻ എനിക്കും അവകാശമുണ്ടച്ചാ.